മഴക്കാലം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ മനസ്സിലേക്ക് വരുന്നത് ഈ സ്കൂളിൽ പഠിക്കുന്ന ഒരു സമയമായിരുന്നു. ഇപ്പോൾ ഏതാണ്ട് ജൂൺ ജൂലൈ ആ സമയത്തൊക്കെ ആയിരിക്കുമല്ലോ മഴ ഉണ്ടാവുക. അപ്പോൾ വെക്കേഷനൊക്കെ കഴിഞ്ഞ് സ്കൂൾ തുറന്നിരിക്കുന്ന സമയമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രാവിലെ എഴുന്നേറ്റ് സ്കൂളിലേക്ക് പോകാമെന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഈ മഴയത്ത് മൂടി പൊറച്ച് കിടന്ന് ഉറങ്ങാൻ ഒരു പ്രത്യേക സുഖം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കൂളിൽ പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പല അസുഖങ്ങളും ഒക്കെ അഭിനയിച്ചിട്ട് വീട്ടിലൊക്കെ ഇരുന്നിരുന്ന് ആ ഒരു കാലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് മഴക്കാലം എന്ന് പറയുമ്പോൾ ഓർമ്മ വരുന്നുണ്ട്.